ചെല്ലുന്നിടത്ത് മൊത്തം ഉടായ്പ് കാണിച്ച് മാത്രം പരിചയമുള്ള ആളാണ് യൂത്ത് കോൺഗ്രസിന്റെ നേതാവ് രാഹുൽ മാങ്കൂട്ടത്തിൽ. നേരാവണ്ണം പ്രസിഡന്റ് ആവാൻ കഴിയില്ലെന്ന് അറിഞ്ഞപ്പോ വ്യാജ ഐ ഡി കാർഡുകൾ ഉണ്ടാക്കി വോട്ട് ചെയ്യിപ്പിച്ച് പ്രസിഡന്റായ ആളാണ് ഈ മാന്യൻ. വടകരയിൽ ഷാഫി പറമ്പിലിനെ ജയിപ്പിക്കാൻ, അതിന്റെ താല്പര്യം എപ്പോഴാണ് മനസ്സിലായത്, എങ്കിൽ പോലും വടകരയിൽ ഷാഫി പറമ്പിലിനെ ജയിപ്പിക്കാൻ മൂപ്പരെ ചുമതലപ്പെടുത്തിയ പിന്നെ വന്നത് വ്യാജ വാർത്തകളുടെ ഘോഷയാത്രയായിരുന്നു. അവസാനം വയനാട്ടിലെ ദുരന്ത ഭൂമിയിലാണ് മറ്റൊരു ദുരന്തമായി ഇയാളെ നമ്മൾ കണ്ടത്. പൂത്ത ബ്രെഡും പൊക്കി പിടിച്ചുകൊണ്ട് ഒരു നാടകം കളിച്ചുകൊണ്ട് പോയി. പിന്നെ ഇപ്പോഴാണ് കാണുന്നത് പാലക്കാട്ടെ സ്ഥാനാർത്ഥി. അതോടെ ഡോക്ടർ സരിൻ അടക്കമുള്ളവർ ഇടഞ്ഞു. പാലക്കാട്ടെ കോൺഗ്രസിൽ ഇതിന്റെ പേരിൽ പൊട്ടിത്തെറി ഉണ്ടായി. എന്നാൽ ഡോക്ടർ സരിൻ ഇടത് സ്വതന്ത്ര സ്ഥാനാർത്ഥി ആയതോടെ അധമ രാഷ്ട്രീയം എന്നും പറഞ്ഞുകൊണ്ട് ചിലർ മുക്രയിടാൻ തുടങ്ങിയിട്ടുണ്ട്. എല്ലാ കാലത്തും സ്വതന്ത്രന്മാരെ തെരഞ്ഞെടുപ്പിൽ മത്സരിപ്പിച്ചിട്ടുണ്ട് കമ്മ്യൂണിസ്റ്റുകാർ, ഇടതുപക്ഷം. കേരളത്തിലെ ആദ്യത്തെ തെരഞ്ഞെടുപ്പിൽ 1957 സ്വതന്ത്രന്മാരെ നിർത്തി മത്സരിപ്പിച്ച് ജയിപ്പിച്ചിട്ടുണ്ട് കമ്മ്യൂണിസ്റ്റുകാർ. ജയിപ്പിക്കുക മാത്രമല്ല, മന്ത്രിമാരുമാക്കിയിട്ടുണ്ട്. 1st മന്ത്രിസഭയിലെ വിദ്യാഭ്യാസ മന്ത്രിയായിരുന്ന ജോസഫ് മുണ്ടശ്ശേരി മാഷും നിയമമന്ത്രിയായിരുന്ന വി ആർ കൃഷ്ണയ്യരും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സ്വതന്ത്ര സ്ഥാനാർത്ഥികളായി മത്സരിച്ചവരായിരുന്നു. അത് പലതവണ പിന്നീടും ആവർത്തിച്ചു. ഡോക്ടർ കെ ടി ജലീലും ഇപ്പോഴത്തെ മന്ത്രി വി അബ്ദുറഹ്മാനും എല്ലാം സ്വതന്ത്രമാരായി മത്സരിച്ച് ജയിച്ചു വന്നവരാണ്. അവർ മന്ത്രിമാരുമായിട്ടുണ്ട്. വിവിധ ഘട്ടങ്ങളിലെ മുന്നണി രാഷ്ട്രീയത്തിന്റെ ഭാഗമായി ഉമ്മൻചാണ്ടിക്കും എ കെ ആന്റണിക്കും കെ കരുണാകരനും കെ മുരളീധരനും കെ എം മാണിക്കും ആര്യാടം മുഹമ്മദിനും ഇ ടി മുഹമ്മദ് ബഷീറിനും അടക്കം രാഷ്ട്രീയ അഭയം നൽകിയിട്ടുണ്ട് ഇടതുമുന്നണി. എന്നാൽ ഇപ്പോൾ പാലക്കാട്ട് ഇടതുമുന്നണി സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി കോൺഗ്രസിന്റെ മീഡിയ വിംഗ് തലവനായിരുന്ന ഡോക്ടർ സരിൻ വന്നതോടെ ഇടതിന്റെ രാഷ്ട്രീയ ധാർമ്മികതയിലേക്ക് ടോർച്ച് അടിച്ചു നോക്കാനാണ് ചിലരുടെ ശ്രമം. അവരോട് സി പി എമ്മിന്റെ സംസ്ഥാന കമ്മിറ്റി അംഗം അഡ്വക്കേറ്റ് അനിൽകുമാർ ഒരു കാര്യം ഓർമ്മപ്പെടുത്തുന്നുണ്ട്. തന്റെ ഫേസ്ബുക്കിൽ കുറിച്ച ആ കുറിപ്പ് ഇങ്ങനെയാണ്. അധമ രാഷ്ട്രീയം ആർക്ക്? 2011 നിയമസഭാ തെരഞ്ഞെടുപ്പ് ഫലം എൽ ഡി എഫ് 68, യു ഡി എഫ് 72. 2-2 സീറ്റിന്റെ ബലത്തിൽ ഉമ്മൻചാണ്ടി സർക്കാർ അധികാരമേറ്റു. സ്വന്തം മുന്നണിയിലെ എം എൽ എമാരെ വിശ്വാസമില്ലാതിരുന്ന ഭീരുവായ ഉമ്മൻചാണ്ടി സി പി എമ്മിന്റെ ഒരു എം എൽ എയെ കാലുമാറ്റി നെയ്യാറ്റിൻകര ഉപതെരഞ്ഞെടുപ്പ് അടിച്ചേൽപ്പിച്ചു. ഇപ്പോൾ കോൺഗ്രസുകാരുടെ ധാർമ്മികതയുടെ പ്രസംഗം കേൾക്കുന്നു. ശെൽവരാജിന്റെ വീട്ടിൽ പോയി പറയുക, കാലുമാറ്റം കലയാക്കിയ ഉമ്മൻചാണ്ടി കാലുമാറ്റത്തിന് കരുവായ ശെൽവരാജ്. അവർ സി പി എമ്മിനെ ധാർമ്മികത പഠിപ്പിക്കാൻ നോക്കുന്നു. പാലക്കാട്ട് ബി ജെ പിയെ തോൽപ്പിക്കാനായി സി പി എം പൊരുതുന്നു. അതിനു പറ്റിയ സ്ഥാനാർത്ഥിയെ പാർട്ടി രംഗത്തിറക്കും. അഡ്വക്കേറ്റ് അനിൽകുമാർ. ഞാൻ ഇന്നും ഓർക്കുന്നു, അന്ന് സി പി എമ്മിൽ നിന്ന് രാജിവെച്ച കാര്യം പറയാൻ വിളിച്ചു ചേർത്ത പത്രസമ്മേളനത്തിൽ പത്രക്കാർ സെൽവരാജിനോട് താങ്കൾ കോൺഗ്രസിൽ ചേരുമോ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ അതിന് അയാൾ പറഞ്ഞ മറുപടി ഇപ്പോഴും ഞാൻ ഓർക്കുന്നു. കോൺഗ്രസിലോ? ഞാനോ? അതിലും നല്ലത് ആത്മഹത്യ ചെയ്യല്ലേ എന്നാണ് സെൽവരാജ് അന്ന് പറഞ്ഞത്. എന്നാൽ അധികം താമസിയാതെ ആ സെൽവരാജ് ആത്മഹത്യ ചെയ്യുന്നതാണ് കേരളം കണ്ടത്. മനസ്സിലായില്ലേ? കോൺഗ്രസിൽ ചേരുന്നതാ കേരളം കണ്ടത്. അത്തവണ കോൺഗ്രസ് സെൽവരാജിന്റെ തട്ടകമായ നെയ്യാറ്റിൻകരയിൽ തന്നെ നിർത്തി ജയിപ്പിച്ചു. പിന്നീട് ആ കളി ഒന്നുകൂടി കളിച്ചു നോക്കി. പക്ഷേ നെയ്യാറ്റിൻകരക്കാർ മൂപ്പരെ രാഷ്ട്രീയ പുറംപോക്കിലേക്ക് വലിച്ചെറിഞ്ഞു. പിന്നീട് അദ്ദേഹം രാഷ്ട്രീയത്തിൽ നമ്മൾ കണ്ടിട്ടില്ല. ആ കോൺഗ്രസും യു ഡി എഫും ആണ് ഇപ്പോൾ ഇടതുപക്ഷത്തെ രാഷ്ട്രീയ ധാർമ്മികത പഠിപ്പിക്കാൻ ഇറങ്ങിയിരിക്കുന്നത്. കഷ്ടം. മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരെല്ലാവർക്കും ഗുഡ് ബൈ.